ഇതാണ് നമ്മൾ വെണ്ടക്ക വെച്ചിട്ട് നമ്മളൊരു കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. വെണ്ടക്ക പുളിഞ്ചാറ് എന്നാണ് നമ്മുടെ നാട്ടിലെല്ലാം പറയാം. പുളിയിട്ട് വെക്കുന്നത് കൊണ്ടാണ് വെണ്ടക്ക പുളിഞ്ചാറ് എന്ന് പറയുന്നത്. വെണ്ടക്ക ഇങ്ങനെ ചെറുതായിട്ടും അരിഞ്ഞിടുക. അരിഞ്ഞിട്ടതിന് ശേഷം അതിലേക്ക് 4 പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, പിന്നെ 3-4 ഇല്ലി വെളുത്തുള്ളി, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കുറച്ചധികം മുളക് പൊടി, 2 ടീസ്പൂൺ വേണം മുളക് പൊടി, പിന്നെ അതിന് ആവശ്യത്തിനുള്ള ഉപ്പിടുക. അതിനുശേഷം ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കുക. ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുക് ഇടുക. കടുക് ഇട്ടതിന് ശേഷം നേരത്തെ എടുത്ത് വെച്ച വെണ്ടക്കയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ആവശ്യത്തിനുള്ള പുളി ഇടുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ആ കടുക് പൊട്ടിയിലേക്ക് ഇത് ആഡ് ചെയ്യുക. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക. ഒരു 20 മിനിറ്റ് മതി ഇത് വേകാൻ വേണ്ടിയിട്ട്. ശേഷം തുറക്കുക. നമ്മുടെ വെണ്ടക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെണ്ടക്ക പുളിഞ്ചാറ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.